ഹലോ ഫ്രണ്ട്സ്, ട്രാവൽ വിത്ത് ജെഎം ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കോഴിക്കോട് ജില്ലയിലെ കക്കയം ഡാമും അതിൻ്റെ തൊട്ടടുത്തായി തന്നെ സ്ഥിതി ചെയ്യുന്ന ഉരക്കുഴി വാട്ടർഫാൾസുമാണ്. കോഴിക്കോട് ടൗണിൽ നിന്നും ഏകദേശം 58 കിലോമീറ്റർ ദൂരെയാണ് കക്കയം ഡാം സ്ഥിതി ചെയ്യുന്നത്. ഡാമിലേക്ക് പോകുന്ന വഴിയിൽ തന്നെ ഒരുപാട് ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. ഇവിടേക്കുള്ള യാത്ര തന്നെ വളരെ മനോഹരമായൊരു അനുഭവമായിരിക്കും നമുക്കുണ്ടാവുക. കാരണം മുകളിലേക്ക് എത്തും തോറും മൂടൽ മഞ്ഞും അതുപോലെ തന്നെ തണുപ്പും കൂടിക്കൂടി വരുന്നതായി നമുക്ക് കാണാം. അങ്ങനെ നമ്മളിപ്പോൾ കക്കയം ഡാമിൻ്റെ മെയിൻ എൻട്രൻസിലാണ് എത്തിയിരിക്കുന്നത്. മുതിർന്നവർക്ക് 20 രൂപയും കുട്ടികൾക്ക് 10 രൂപയുമാണ് എൻട്രി ഫീ ഈടാക്കുന്നത്. അതുപോലെ തന്നെ ബൈക്കിന് 10 രൂപയും കാറിന് 30 രൂപയുമാണ് ഇവിടെ പാർക്കിംഗ് ചാർജ് ഈടാക്കുന്നത്. ടിക്കറ്റ് എടുത്ത് നമ്മൾ അകത്ത് പ്രവേശിക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ ഒരു മനോഹരമായ പാർക്കിലോട്ടാണ് ആദ്യം എത്തുക. കക്കയം ഡാമിൽ സ്പീഡ് ബോട്ട് സർവീസും നടത്തുന്നുണ്ട്. 5 പേരടങ്ങുന്ന സംഘത്തിന് 20 മിനിറ്റ് ബോട്ടിംഗ് ചെയ്യാൻ 1000 രൂപയാണ് ചാർജ്. ഇവിടെ നിന്നും 1.5 കിലോമീറ്റർ ദൂരമാണ് ഉരക്കുഴി വാട്ടർഫാൾസിലോട്ടുള്ളത്. അതിനായി KSEBയുടെ പ്രത്യേകം ജീപ്പ് സർവീസ് നടത്തുന്നുണ്ട്. 250 രൂപയാണ് അതിനായുള്ള ചാർജ്. ഈ 1.5 കിലോമീറ്റർ നടന്നു പോകുന്നവർക്കും വളരെ മനോഹരമായ കാഴ്ചകളാണ് കാണാനാവുക. അപ്പോൾ ഇനി നമുക്ക് കക്കയം ഡാമിൻ്റെയും ഉരക്കുഴി വാട്ടർഫാൾസിൻ്റെയും ബാക്കി കാഴ്ചകൾ കാണാം.
ഇതും കൂടെ അല്ലേ? സ്ഥലങ്ങളല്ലേ? ഇവിടെ നട്ടുള്ള സ്ഥലം കാണുമല്ലോ, ഒക്കെ മൂടപ്പെട്ടാണ്. ലാസ്റ്റ് ഒക്കെ നോക്കിയാൽ